ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൽ പി യു പി ഇൻ്റർവ്യൂവിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു കറണ്ട് അഫെയറുമായിട്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. മുല്ലപ്പെരിയാർ ഡാം ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മുല്ലപ്പെരിയാർ ഡാമും അതിൻ്റെ ഇഷ്യൂസും ഒക്കെ. അപ്പോൾ നമുക്ക് എന്താണ് ഈ മുല്ലപ്പെരിയാറിൻ്റെ ചരിത്രം, ഇത് എന്നാണ് നിർമ്മിച്ചത്, ഇതിൻ്റെ പിന്നിലുള്ള ചരിത്ര വഴികൾ എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇതേ സംബന്ധിച്ചൊരു ചോദ്യം നമ്മളോട് ഇൻ്റർവ്യൂവിന് ചോദിക്കുകയാണെങ്കിൽ വ്യക്തമായിട്ടൊരു ഉത്തരം പറയണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പലർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, അതെല്ലാം ഒന്ന് ക്രോഡീകരിച്ച് ഇവിടെ വിശദീകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. മുല്ലപ്പെരിയാർ ഡാം ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിൽ പീരുമേട് താലൂക്കിൽ കുമളി പഞ്ചായത്തിലാണ് ഈ മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ശില്പി ആരാണെന്ന് ചോദിച്ചാൽ അത് ക്യാപ്റ്റൻ ജെ പെന്നിക്യുക്കാണ്. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ശില്പി പെന്നിക്യുക്കിനെ കുറിച്ച് അറിയാത്തവരുണ്ടാവില്ല. അപ്പോൾ ക്യാപ്റ്റൻ ജെ പെന്നിക്യുക്കാണ് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ശില്പി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സുർക്കി മിശ്രിതം ഉപയോഗിച്ചാണ് മുല്ലപ്പെരിയാർ ഡാം പണിതിട്ടുള്ളത്. കല്ലുകൊണ്ടാണ് മുല്ലപ്പെരിയാർ ഡാം പണിതിട്ടുള്ളത്. ഈ കല്ലുകളുടെ ഇടയ്ക്ക് സിമൻറ്റിന് പകരം ഉപയോഗിച്ച മിശ്രിതത്തിൻ്റെ പേരാണ് ഈ സുർക്കി മിശ്രിതം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് ഒരു ഗ്രാവിറ്റി ഡാമാണ് മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത്. ഇനി നമുക്ക് മുല്ലപ്പെരിയാറിൻ്റെ ചരിത്രം ഒന്ന് പരിശോധിക്കാം. നമുക്കറിയാം ആദ്യം ഇവിടെ രാജ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ തിരുവിതാംകൂറായിരുന്നു. തിരുവിതാംകൂറിലൂടെ ഒഴുകിക്കൊണ്ടിരുന്ന നദിയാണ് പെരിയാർ. അപ്പോൾ പെരിയാർ ഇവിടെ നമുക്ക് അത്യാവശ്യത്തിന് ജലമുണ്ട്. പെരിയാർ സമൃദ്ധമായി ഒഴുകുന്നു. നമുക്ക് മഴയും നന്നായിട്ട് ലഭിക്കുന്നുണ്ട്. എന്നാൽ അപ്പുറത്ത് മദ്രാസ് എന്ന് പറയുന്ന പ്രവിശ്യയാണ്. അപ്പോൾ ഈ മദ്രാസിൽ, അതായത് ഇന്നത്തെ തമിഴ്നാടിൻ്റെ ഭാഗം എന്ന് പറയുന്നത്, അവിടെ മഴ വളരെയധികം കുറവായിരുന്നു. അവർക്ക് ജലസേചനത്തിനും കൃഷിക്കും ഒന്നും അവിടെ യാതൊരു തരത്തിലുള്ള മാർഗവും ഉണ്ടായിരുന്നില്ല. അവർക്ക് ജല ലഭ്യത വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പെരിയാറിലെ നദിയിലെ ജലം എങ്ങനെയെങ്കിലും തമിഴ്നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു അവിടുത്തെ ഭരണാധികാരികളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് മുല്ലപ്പെരിയാർ ഡാം നിർമ്മിക്കുന്നത്. അപ്പോൾ മുല്ലപ്പെരിയാർ ഡാം നിർമ്മിക്കാനായിട്ട്, അപ്പോൾ അന്ന് മദ്രാസ് പ്രവിശ്യ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഗവൺമെൻറ് നേരിട്ട് ഭരിച്ചിരുന്ന ഒരു പ്രദേശമാണ്. അതേസമയം തിരുവിതാംകൂറിലെ എല്ലാ അധികാരങ്ങളും അന്ന് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് ലഭിച്ചിരുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ഒരു ലക്ഷ്യം കൂടിയായിരുന്നു ഇവിടെ നിന്നും ജലം അങ്ങോട്ടേക്ക് എത്തിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി ബ്രിട്ടീഷ് ഗവൺമെൻറ് നമ്മുടെ തിരുവിതാംകൂറിൽ അന്ന് ഭരിച്ചിരുന്ന നമ്മുടെ മഹാരാജാവിനോട്, അതായത് വിശാഖം തിരുനാൾ രാജാവായിരുന്നു അന്നത്തെ തിരുവിതാംകൂർ ഭരണാധികാരി. അപ്പോൾ വിശാഖം തിരുനാൾ രാജാവിനോട് ബ്രിട്ടീഷ് ഗവൺമെൻറ് ആവശ്യപ്പെട്ടു ഇങ്ങനെ ഒരു ഡാം നിർമ്മിക്കുന്നതിനെക്കുറിച്ച്. അപ്പോൾ മുല്ലപ്പെരിയാർ പാട്ടക്കരാറിൽ ഒപ്പുവയ്ക്കാൻ വേണ്ടി നിർബന്ധിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതൊക്കെയാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ വിശാഖം തിരുനാൾ രാജാവിന് അതിനോട് താല്പര്യമില്ലായിരുന്നു. കാരണം ഇങ്ങനെയൊരു ഡാം കേരളത്തിൽ, അതായത് അന്ന് തിരുവിതാംകൂറിൽ നിർമ്മിച്ച് ആ ജലം തമിഴ്നാടിന്, അന്നത്തെ മദ്രാസ് പ്രവിശ്യയ്ക്ക് നൽകുന്നതുകൊണ്ട്, മദ്രാസിന് നൽകുന്നതുകൊണ്ട് കേരളത്തിന് അല്ലെങ്കിൽ തിരുവിതാംകൂറിന് എന്ത് ഗുണമാണ് ഉള്ളത് എന്ന് വിശാഖം തിരുനാൾ രാജാവ് ആലോചിച്ചിരുന്നു. പക്ഷേ എന്താ പറയുക, കുറേ നാളത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ പ്രയത്നഫലമായിട്ട് വിശാഖം തിരുനാൾ രാജാവ് ഒടുവിൽ ഈ മുല്ലപ്പെരിയാർ ലീസ് കരാറിന്, മുല്ലപ്പെരിയാർ പാട്ടക്കരാറിന് ഒപ്പുവയ്ക്കാനായിട്ട് സമ്മതം മൂളുകയാണ് ഉണ്ടായത്. മനസ്സില്ലാ മനസ്സോടെയാണ് വിശാഖം തിരുനാൾ അതിന് സമ്മതിച്ചത്. അതിന് തെളിവായിട്ട് പറയുന്നത് വിശാഖം തിരുനാൾ രാജാവ് അന്ന് പറഞ്ഞൊരു പ്രസ്താവനയാണ്. അതായത് എൻ്റെ ഹൃദയരക്തം കൊണ്ട് ആണ് ഈ മുല്ലപ്പെരിയാർ പാട്ടക്കരാറിൽ ഒപ്പുവയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ സമ്മതം നൽകുന്നത് എന്നായിരുന്നു അന്ന് വിശാഖം തിരുനാൾ രാജാവ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഒപ്പുവയ്ക്കുകയാണ്. അപ്പോൾ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഒപ്പുവെച്ച ഡേറ്റ് ഒന്ന് ഓർത്ത് വെച്ചോളൂ. 1886 ഒക്ടോബർ 29-ാം തീയതിയാണ് ഈ മുല്ലപ്പെരിയാർ പാട്ടക്കരാറിൽ ഒപ്പുവയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ വിശാഖ തിരുനാൾ മഹാരാജാവ് സമ്മതിച്ച്, അതിൻ്റെ ഫലമായിട്ട് അന്നത്തെ നമ്മുടെ തിരുവിതാംകൂറിൻ്റെ ദിവാനായിരുന്ന വി രാമയ്യങ്കാറും
അതുപോലെ മദ്രാസിൻ്റെ ഭാഗത്ത് നിന്ന് ജോൺ ചൈൽഡ് ഹാനിങ്ടൺ, അവിടുത്തെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ഹാനിങ്ടൺ, രണ്ടുപേരും കൂടിയാണ് ഈ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ 1886 ഒക്ടോബർ 29 തീയതി ഒപ്പുവയ്ക്കുന്നത്. അപ്പോൾ ഈ കരാറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുല്ലപ്പെരിയാറിൽ ഒരു ഡാം നിർമ്മിക്കുന്നു, ആ അവിടുത്തെ വെള്ളം തിരിച്ച് വിട്ടിട്ട് അത് തമിഴ്നാട്ടിലേക്ക്, അന്നത്തെ മദ്രാസിലേക്ക് എത്തിക്കുന്നു. അതുപോലെ തന്നെ മദ്രാസിലെ അന്നുണ്ടായിരുന്ന രണ്ട് ജില്ലകളിലേക്കാണ് ഈ ജലം എത്തിക്കാനായിട്ട് കരാറിൽ വ്യവസ്ഥയുണ്ടായിരുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം അത് 5 ജില്ലകളാണ്. ഇപ്പോൾ ഇപ്പോൾ 5 ജില്ലകൾക്കാണ് ഇപ്പോൾ അതിൻ്റെ ഗുണം, ആ ജലം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ കരാറിലുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ സമീപ പ്രദേശത്തെ ഒരു 8000 ഏക്കർ സ്ഥലത്തിൻ്റെ അവകാശം കൂടി ഈ കരാറിൽ അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് എഴുതി കൊടുക്കുകയാണ് ചെയ്തത്. 8000 ഏക്കറിൻ്റെ സ്ഥലത്തിൻ്റെ അവകാശം. അപ്പോൾ ഒരു 5 രൂപ ഏക്കറിന് 5 രൂപ അന്ന് തിരുവിതാംകൂറിലേക്ക് നൽകണമെന്നായിരുന്നു ആ കരാറിലെ വ്യവസ്ഥ. അപ്പോൾ നമ്മൾ ആലോചിച്ചാലറിയാം, ഏക്കറിന് 5 രൂപ എന്ന് പറയുമ്പോൾ 8000 ഏക്കർ സ്ഥലത്തിന് 40,000 രൂപയാണ് വർഷത്തിൽ തിരുവിതാംകൂറിന് ഈ മദ്രാസിൽ നിന്ന് അല്ലെങ്കിൽ ഈ ബ്രിട്ടീഷ് ഗവൺമെൻറ് നൽകേണ്ടത് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ എഴുതി വച്ചിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്, 999 വർഷത്തേക്കായിരുന്നു ഈ കരാറ് അവർ എഴുതി വെച്ചത്, 999 വർഷത്തേക്ക്. ഓക്കെ, അതുപോലെ തന്നെ 170 അടി ഉയരത്തിലാണ് ഈ ഡാം നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ ജലനിരപ്പ് 152 അടിയാണ് അവർ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ 170 അടി ഉയരത്തിലാണ് ഡാം, ജലനിരപ്പ് 152 അടിയായിട്ടാണ് ഉയർത്തിയത്. അങ്ങനെ മുല്ലപ്പെരിയാർ കരാറിൽ ഒപ്പുവെച്ചു 1886. അതിനുശേഷം 1887 സെപ്റ്റംബറിൽ പണി ആരംഭിച്ചു. 1896 ഫെബ്രുവരി മാസത്തിൽ മുല്ലപ്പെരിയാറിൻ്റെ പണി പൂർത്തിയാക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഈ കരാറ് പ്രകാരം വെള്ളം മദ്രാസിലേക്ക് നൽകുകയും കാര്യങ്ങളൊക്കെ അതേപോലെ പോവുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ ജലം ലഭിച്ചുകൂടി അവരുടെ കൃഷിക്കും മറ്റാവശ്യങ്ങൾക്കുമുള്ള ജലം ലഭിക്കുകയും അതിനോടനുബന്ധിച്ച് അവർക്ക് കൂടുതൽ ജലം ലഭിക്കുന്നത് കൊണ്ട് തന്നെ തമിഴ്നാട് തീരുമാനിക്കുകയാണ് ഇത് ഒരു വൈദ്യുതി ഉൽപ്പാദനം ആരംഭിക്കാം എന്നുള്ളത്, ഈ ജലം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദനം ആരംഭിക്കാം എന്നുള്ള തീരുമാനങ്ങളിലേക്ക് അവർ പോവുകയാണ് ഉണ്ടായത്. പക്ഷേ ഇതിനെതിരെ കേരളം എന്ത് ചെയ്തു, അന്നത്തെ തിരുവിതാംകൂർ, അവർ സർ സി പി രാമസ്വാമി അയ്യറായിരുന്നു അന്നത്തെ ദിവാനായിരുന്നത്, അദ്ദേഹം ഇതിനെതിരെ നീങ്ങി. കാരണം എന്താ വെച്ചാൽ, നമ്മൾ ജല എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു കരാറുണ്ടാക്കിയിട്ടുള്ളത്, ജലസേചനത്തിന് അവർക്ക് ജലം ആവശ്യമാണ് എന്നുള്ള രീതിയിലായിരുന്നു കരാർ. അപ്പോൾ വൈദ്യുതി ഉൽപ്പാദനം അവർ തുടങ്ങുക എന്ന് പറയുന്നത് ശരിക്കും കരാർ ലംഘനമാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ സർ സി പി രാമസ്വാമി അയ്യർ അതിനെതിരെ അന്നത്തെ ബ്രിട്ടീഷ് മൗണ്ട് ബാറ്റൺ പ്രഭുവിനെയൊക്കെ കണ്ട് കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എങ്കിലും അവർ അന്ന് വിധി വന്നിരുന്നു, അതായത് ഇറിഗേഷന് മാത്രമേ ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. 1941 അങ്ങനെ ഒരു വിധി ഉണ്ടായിരുന്നു, അതായത് ഇറിഗേഷന് മാത്രമേ തമിഴ്നാട് ഇത് ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ എന്നുള്ളത്. പക്ഷേ തമിഴ്നാട് ആ ഒരു വിധിയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അവർ വീണ്ടും എന്താണ് വൈദ്യുതി ഉൽപ്പാദനത്തിൻ്റെ തീരുമാനവുമായിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ ഒരു പെരിയാർ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റ് എന്നുള്ള രീതിയിൽ അവർ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതും. സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ പ്രത്യേകത എന്താണ്, ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇന്ത്യയിൽ നിന്ന് പോവുകയാണ് അല്ലേ. അപ്പോൾ അവർ പറയുന്നുണ്ട്, ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുമായി ഉണ്ടാക്കിയ എല്ലാ കരാറുകളും ഇതോടുകൂടി റദ്ദാവുന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മുല്ലപ്പെരിയാർ ലീസ് കരാറും ശരിക്കും റദ്ദാവുകയാണ് ഉണ്ടായത്. പക്ഷേ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ഇത് റദ്ദാക്കുകയും ഇവർക്ക് ജലം ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ആകുമായിരുന്നില്ല. കാരണം അവർ എല്ലാ ആവശ്യങ്ങൾക്കുള്ള ജലം എടുക്കുന്നത് ഇവിടെ നിന്നാണ്, മാത്രമല്ല അവർക്ക് വൈദ്യുതി ഉൽപ്പാദനവുമായിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു, ഈ ഒരു കരാറ് പുതുക്കി കിട്ടുന്നതിന് വേണ്ടി അവർ കാര്യങ്ങൾ ആരംഭിച്ചു. ആ സമയത്ത് 1970 അച്യുത മേനോൻ മന്ത്രിയായിരിക്കുന്ന മന്ത്രിസഭയിൽ, ആ സമയത്ത് അധികാരത്തിൽ വന്ന സമയത്ത് തമിഴ്നാട് ഇത് പുതുക്കാൻ വേണ്ടി കേരളത്തിനെ സമീപിക്കുകയും 1970 മെയ് 29 ഈ മുല്ലപ്പെരിയാർ ലീസ് കരാറ് പുതുക്കുകയുണ്ടായി.
അപ്പോൾ അന്ന് പുതുക്കിയ സമയത്ത് ഇതിൽ ഒപ്പുവെച്ചത് കേരളത്തിൻ്റെ ഭാഗത്ത് നിന്ന് കെ പി വിശ്വനാഥൻ നായരും തമിഴ്നാടിൻ്റെ ഭാഗത്ത് നിന്ന് കെ എസ് ശിവസുബ്രഹ്മണ്യമാണ് ഇതിൽ ഒപ്പുവെച്ചത്. അപ്പോൾ ഇതിൽ പാട്ടക്കരാറ് പുതുക്കിയപ്പോൾ കുറച്ച് മാറ്റങ്ങൾ ഇതിൽ വരുത്തി. ആദ്യം തന്നെ ഈ 1999 വർഷത്തേക്കാണല്ലോ കരാർ അന്ന് വെച്ചിരുന്നത്, ആദ്യത്തെ ലീസ് കരാർ വെച്ചിരുന്നത്. അപ്പം അതിന് മുൻകാല പ്രാബല്യത്തോടു കൂടി ആ ഒരു ക്ലോസ് അവിടെ തന്നെ നിലനിർത്തി. പിന്നെ മാറ്റം എന്ന് പറയുന്നത്, അന്ന് വൈദ്യുതി ഉൽപ്പാദനത്തിന് അവർക്ക് അനുവാദം കൊടുത്തിരുന്നില്ല, ജലസേചനത്തിന് വേണ്ടി മാത്രമായിരുന്നു. പക്ഷേ 1970 പാട്ടക്കരാറ് പുതുക്കിയപ്പോൾ ഇലക്ട്രിസിറ്റി ഉൽപ്പാദനത്തിന്, വൈദ്യുതി ഉൽപ്പാദനത്തിനുള്ള അനുവാദം കൂടി തമിഴ്നാടിന് നൽകുകയുണ്ടായി. അതുപോലെ തന്നെ ഏക്കറിന് 5 രൂപയായിരുന്നല്ലോ കൊടുത്തുകൊണ്ടിരുന്നത് കേരളത്തിന്. അന്നത്തെ തിരുവിതാംകൂറിന് അവർ കൊടുത്തുകൊണ്ടിരുന്നത് ഏക്കറിന് വെറും 5 രൂപ മാത്രമായിരുന്നു. അപ്പോൾ കരാറ് പുതുക്കിയപ്പോൾ ഏക്കറിന് 30 രൂപ വെച്ച് കേരളത്തിന് നൽകണമെന്ന് വ്യവസ്ഥ വെച്ചു. അതുപോലെ തന്നെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിൽ കുറച്ച് പൈസ അതും കേരളത്തിന് വർഷാവർഷം നൽകണമെന്നും ഈ കരാറിൽ, പുതുക്കിയ കരാറിൽ എഴുതി വച്ചിരുന്നു. പക്ഷേ അതുപോലെ തന്നെ ഒരു കാര്യമാണ്, 30 വർഷം കഴിയുമ്പോൾ ഇതുപോലെ പാട്ടത്തുക പുതുക്കി പുതുക്കി നൽകണം, കേരളത്തിന് നൽകണമെന്നും അതിൽ വ്യവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഈ 1970 കരാറ് പുതുക്കിയത്, അപ്പോൾ പിന്നെ 1970 + 30 വർഷം കഴിയുമ്പോൾ എന്ന് പറയുമ്പോൾ 2000 പാട്ടത്തുക പുതുക്കേണ്ടതായിരുന്നു അല്ലേ. പക്ഷേ ഈ 2000 ഈ പാട്ടത്തുക പുതുക്കിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വരാനുള്ളത് മുല്ലപ്പെരിയാറിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെക്കുറിച്ചാണ്. നമുക്കറിയാം, ആദ്യമേ നമ്മൾ പറഞ്ഞു ഈ ഡാമിൻ്റെ ഉയരം 170 അടി ഉയരവും ജലനിരപ്പ് 152 അടിയുമാണ് ഇത് നിർമ്മിച്ചിരുന്ന സമയത്ത്. അതിനുശേഷം ഈ ഡാമിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തെ ഭീകരമായി ബാധിക്കുമെന്ന് മനസ്സിലാക്കി ഒരു കേരളത്തിൻ്റെ അഭ്യർത്ഥന പ്രകാരം ഒരു എക്സ്പെർട്ട് കമ്മിറ്റി പരിശോധിക്കുകയും 1979 ഈ മുല്ലപ്പെരിയാറുടെ ജലനിരപ്പ് 136 അടിയാക്കി കുറയ്ക്കുകയും ചെയ്തു. അപ്പോൾ ഈ എക്സ്പെർട്ട് കമ്മിറ്റി പറഞ്ഞത് 136 അടിയാക്കി ഇപ്പം അത് കുറയ്ക്കുക, അതിനുശേഷം ഡാമിന് ചില ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങളൊക്കെ തമിഴ്നാട് ചെയ്യണം, അത് ചെയ്തു കഴിയുമ്പോൾ വീണ്ടും ഇത് നമുക്ക് ഉയർത്തി 152 അടിയാക്കാം എന്നായിരുന്നു എക്സ്പെർട്ട് കമ്മിറ്റി പറഞ്ഞത്. അങ്ങനെ 1979 എക്സ്പെർട്ട് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ജലനിരപ്പ് 136 അടിയാക്കി കുറച്ചു. അപ്പോൾ തമിഴ്നാട് പറഞ്ഞതുപോലെ ഇതിൻ്റെ പണികളെല്ലാം പൂർത്തിയാക്കി അവർ വീണ്ടും പറഞ്ഞു 152 അടിയാക്കി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ കേരളം അതിനെ എതിർത്തു. കാരണം ഇതിനെന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ അത് കേരളത്തെ ഭീകരമായി ബാധിക്കും എന്ന് മനസ്സിലാക്കി കേരളം അതിനെ എതിർത്തു. അപ്പോൾ അത് കേസ് കോടതിയിലേക്ക് പോയി. അങ്ങനെ സുപ്രീം കോടതി ഒരു എക്സ്പെർട്ട് കമ്മിറ്റീനെ ഇതിനെ പഠിക്കാൻ വേണ്ടി നിയമിച്ചു. അങ്ങനെ അവർ പഠനമൊക്കെ നടത്തി അവർ റിപ്പോർട്ട് സമർപ്പിച്ചു. അവരുടെ റിപ്പോർട്ട് പ്രകാരം മുല്ലപ്പെരിയാറിന് ഒരു പ്രശ്നവുമില്ല, 142 അടിയാക്കി അത് ഉയർത്താം, 152 പകരം 142 അടിയാക്കിയിട്ട് അത് ഉയർത്താം എന്നിട്ട് അതായിരുന്നു അവരുടെ റിപ്പോർട്ട്. അപ്പോൾ സുപ്രീം കോടതി അത് അന്തിമ വിധിയായിട്ട് പ്രഖ്യാപിച്ചു, മുല്ലപ്പെരിയാറിൻ്റെ 136 അടിയിൽ നിന്ന് 142 അടിയാക്കി ഉയർത്താനായിട്ട് അന്തിമ വിധിയായിട്ട് വന്നു. അപ്പോൾ കേരളത്തിന് ഈ 142 അടിയാക്കാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളം എന്തു ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 142 അടിയാക്കി ഉയർത്താതിന് വേണ്ടിയിട്ട് ഒരു നിയമം കൊണ്ടുവരികയാണ് ചെയ്തത്. അതായത് അപകട ഭീഷണിയുള്ള ഡാമുകളുടെ ലിസ്റ്റിലേക്ക് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പേര് ആഡ് ചെയ്തു. അപ്പോൾ ഈ അപകട ഭീഷണിയുള്ള ലിസ്റ്റിൽ മുല്ലപ്പെരിയാർ ഡാം വരുമ്പോൾ അപകട ഭീഷണിയുള്ള ഡാമുകളിലൊന്നും നമുക്ക് ഇങ്ങനെ ഉയർത്താനായിട്ട് സാധിക്കില്ല, ജലനിരപ്പ് ഉയർത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ 136 അടിയിൽ കൂടുതൽ ഇത് ഉയർത്താൻ പറ്റില്ല എന്ന് കേരളം വാദിച്ചു. അപ്പോൾ തമിഴ്നാട് എന്ത് ചെയ്തു, വീണ്ടും അവർ കോടതിയിലേക്ക് പോയി. ഇതാണ് തമിഴ്നാടും കേരളവും തമ്മിൽ ഇതിൻ്റെ പേരിൽ ഉണ്ടായിരുന്ന ഇഷ്യൂസ് എന്ന് പറയുന്നത്. അങ്ങനെ കോടതിയിലേക്ക് പോയി. അപ്പോൾ ആ സമയത്ത് കേരളം എന്ത് ചെയ്തു, കേരളത്തിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് അവർ പുതിയൊരു ഡാം പണിയാനായിട്ടുള്ള ആലോചനയിലേക്ക് കടന്നു. അങ്ങനെ 2010 സുപ്രീം കോടതി വീണ്ടും ഈ ഇഷ്യൂവിൻ്റെ പേരിൽ ഒരു കമ്മിറ്റിയെ നിയമിച്ചു.
അവർ 2012 റിപ്പോർട്ട് നൽകി. അവർ പറഞ്ഞത് 142 ഇപ്പം 136 അടിയാണല്ലോ നിൽക്കുന്നത്, അത് 142 അടിയാക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നീട് ചില അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയതിന് ശേഷം 152 അടിയാക്കുന്നതിലും ഒരു കുഴപ്പമില്ല എന്നാണ് അവരുടെ റിപ്പോർട്ട് കൊടുത്തത്. അങ്ങനെ സുപ്രീം കോടതി 2014 ഒരു അന്തിമ വിധി അങ്ങോട്ട് പ്രഖ്യാപിച്ചു, 142 അടിയാക്കി മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ജലനിരപ്പ് ഉയർത്തണം. അങ്ങനെ 2014 മെയ്യിൽ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ജലനിരപ്പ് 142 അടിയാക്കിയിട്ട് ഉയർത്തി. ഇനി മുല്ലപ്പെരിയാറിൻ്റെ ഇപ്പോഴത്തെ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്, വളരെ കാലപ്പഴക്കം ഉള്ള ഒരു ഡാമാണ് മുല്ലപ്പെരിയാർ. അതുപോലെ തന്നെ ഇപ്പോൾ ഉണ്ടാകുന്ന ഈ മുല്ലപ്പെരിയാറിൽ കൂടുതൽ ജലം വന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രഷർ ഡിഫറൻസ് കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള മുല്ലപ്പെരിയാറിന് തകർച്ച സംഭവിക്കുമോ, അല്ലെങ്കിൽ കാലപ്പഴക്കം കൊണ്ട് ഉള്ള പ്രശ്നങ്ങൾ കൊണ്ട് അതിന് തകർച്ച സംഭവിക്കുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഭൂകമ്പങ്ങൾ, ഭൂചലനങ്ങൾ, അതുപോലെ തന്നെ ലാൻഡ് സ്ലൈഡ്സ് ഇവ മൂലമൊക്കെ ഇതിന് മുല്ലപ്പെരിയാറിന് തകർച്ച സംഭവിക്കും. ഇങ്ങനെയുള്ള വേവലാതികളാണ് അല്ലെങ്കിൽ ആദികളാണ് ഇന്നത്തെ സമൂഹത്തിൽ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഇഷ്യൂ ആയിട്ട് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന രീതിയിൽ ഗവൺമെൻറ്റുകൾ ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് ഈ ടോപ്പിക്ക് നിർത്താം. അപ്പോൾ LPUP ഇൻ്റർവ്യൂവിന് മുല്ലപ്പെരിയാർ ഡാമുമായിട്ട് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം, അടിസ്ഥാനപരമായ വിവരങ്ങൾ എല്ലാം പറയാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഒരു ചെറിയ വീഡിയോ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയും LPUP ഇൻ്റർവ്യൂവിന് ആവശ്യമായിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Thank you.